നമസ്കാരം, എല്ലാവർക്കും ഓട്ടോഗ്രാഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂമാണ് റിവ്യൂ ചെയ്യുന്നത്. എറണാകുളം ആലുവ പറവൂർക്കാവിലടുത്തുള്ള കാർണിവൽ പ്രീ ഓൺഡ് കാർസിൻ്റെ ഷോറൂമാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഷോറൂം റിവ്യൂവും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുമെന്നും സഹകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോറൂമിൽ ഏതൊക്കെ വാഹനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് റിവ്യൂവും കാര്യങ്ങളും ചെയ്ത് നമുക്ക് ഒരുപാട് ടൈം വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ഉള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസും എത്ര കിലോമീറ്ററാണ്, ഓണർഷിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ യഥാർത്ഥ കണ്ടീഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫീസിലെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഏതൊക്കെ വാഹനങ്ങൾ പുതിയതായിട്ട് വരുന്നുണ്ടെന്നുള്ളതും ആ ഒരു നമ്പറിൽ നമുക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം എന്താ പറയുക, ഒരുമാതിരിപ്പെട്ട നല്ല കാറുകളുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ഈ ഒരു വാഹനം കിടക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഏതൊരു ടൈപ്പിലെ വാഹനവും നമുക്ക് ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. ചെറിയ വാഹനം മുതൽ നാനോ മുതൽ മുകളിലേക്കുള്ള എല്ലാ നല്ല ക്വാളിറ്റി ഉള്ള കാറുകളും നമുക്ക് ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. തൊട്ടടുത്ത് തന്നെയാണ്, അതായത് നമ്മുടെ പറവൂർക്കവല ജംഗ്ഷനിൽ നിന്ന് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു 100 മീറ്റർ മാറി ഫെഡറൽ ബാങ്കിൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഹോണ്ട ബ്രിയോ എന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. KL04 AG 3629 2014 മോഡൽ ഹോണ്ട ബ്രിയോ EX സിംഗിൾ ഓണർഷിപ്പാണ് ഈ ഒരു വാഹനം. 34,000 കിലോമീറ്റർ എടുത്താണ് ഈ ഒരു വാഹനം ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് ചോദിക്കുന്നത് 3,85,000 രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ്, ഇൻഷുറൻസ്, അങ്ങനെയുള്ള കാര്യത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫ്ലഡ് എഫക്റ്റഡോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഉള്ള വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ സെയിൽ ചെയ്യുന്നില്ല. പിന്നീട് എനിക്കൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്, ഇപ്പോൾ കിലോമീറ്റേഴ്സ് ഓടിയൊരു വണ്ടിയാണെങ്കിൽ നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇവർ അങ്ങനെയുള്ള വാഹനങ്ങളും ആ ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇവരെടുത്തും സെയിൽ ചെയ്യുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് വോക്സ് വാഗൻ പോളോയാണ്, ഡീസലാണ്, കംഫർട്ട് ലൈനാണ് ഓപ്ഷൻ. ഇതിൻ്റെ ഈ ഒരു 92,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് ചോദിക്കുന്നത് 4,45,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് ചോദിക്കുന്നത്. വണ്ടിയുടെ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. 93,009 കിലോമീറ്ററാണ് ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത്. വണ്ടിയിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നോക്കിയിട്ട് വലിയ കാര്യമായിട്ടുള്ള അപാകതകളോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. റീപ്ലേസിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുള്ളതൊന്നും ഞാൻ ഡീറ്റെയിൽഡായിട്ട് നോക്കുന്നില്ല. ജസ്റ്റ് എല്ലാ വണ്ടികളുടെയും ആ ഒരു ജസ്റ്റ് ഒരു ബ്രീഫായിട്ടുള്ളൊരു കാര്യങ്ങൾ മാത്രമാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഡീറ്റെയിൽഡായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയെന്ന് ഒരുപാട് ടൈം എടുക്കും. അപ്പം അത്രയും നേരം എന്തായാലും ഒരാൾ വീഡിയോ നമുക്ക് കാണുമെന്ന് തോന്നുന്നില്ല. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് 2012 മോഡൽ XUV ആണ്. മഹേന്ദ്ര XUV ഡീസൽ KL33 ആണ്. ചങ്ങനാശ്ശേരിയാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ വരുന്നത്. 2012 12-ാം മാസം XUV W8 സിംഗിൾ ഓണർഷിപ്പ്. നമുക്ക് കിലോമീറ്റർ എത്രയാണ് ഓടിയിരിക്കണമെന്നുള്ളത് നമുക്ക് വണ്ടിയിൽ തന്നെ നമുക്ക് നോക്കാം. വണ്ടിയിൽ നമുക്ക് കിലോമീറ്റർ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. മാനുവലാണ്. അതുപോലെ തന്നെ അന്നത്തെ ടോപ്പ് എൻഡ് വെർഷനാണ് W8. വണ്ടിയുടെ ടോട്ടൽ കിലോമീറ്റർ വരുന്നത് ഏകദേശം 1,36,000 കിലോമീറ്റേഴ്സാണ് വരുന്നത്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ളൊരു വെഹിക്കിളാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 6,95,000 രൂപയാണ് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എന്താ പറയുക, പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ആക്സിഡൻറ്റ് അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് അങ്ങനെയുള്ള ഹിസ്റ്ററിയുള്ള വാഹനങ്ങളൊന്നും നമുക്കിവിടെ സെയിൽ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് നോക്കുക. പിന്നെ അടുത്തായിട്ട് വരുന്നത് പ്രീമിയം കാറാണ്. ഓഡിയുടെ A4 എന്ന് പറഞ്ഞൊരു മോഡലാണ്. 2010 KL07 രജിസ്ട്രേഷനിലുള്ള ഓഡി A4. ഈ ഒരു വാഹനവും നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. നമുക്ക് വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസും കിലോമീറ്റർ എത്രയൊക്കെയാണ് ഓടിയിരിക്കണതെന്ന് എന്നൊക്കെ ഉള്ളത് നോക്കാം. വണ്ടി നമുക്ക് നല്ല ക്ലീൻ കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. പ്രീമിയം വണ്ടികളിലെല്ലാം ഉള്ളതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. 54,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്ന എമൗണ്ട് 11,80,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
വൈറ്റാണ് വണ്ടിയുടെ കളർ വരുന്നത്. വേറെ അങ്ങനെ പ്രത്യേകിച്ച് അപാധക കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ. അപ്പം അത്യാവശ്യം നമുക്ക് പ്രീമിയം കാറും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും കാര്യങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്ക് എറണാകുളത്ത് ഒരു വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നൊരു ഷോറൂമുകളിലൊന്നാണ് ഈ ഒരു കാർണിവൽ യൂസ്ഡ് കാർ ഷോറൂം എന്ന് പറയുന്നത്. ആലുവയിലാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വരുന്ന വെഹിക്കിള് സ്കോഡയുടെ ഒക്ടാവിയ ഓട്ടോമാറ്റിക് DSG ട്രാൻസ്മിഷനുള്ള വണ്ടിയാണ്. KL38D6020. ഈ ഒരു വാഹനത്തിൻ്റെയും കളർ വരുന്നത് വൈറ്റാണ്. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് എത്രയാണ് ഓടിയിരിക്കുന്നത് എന്നുള്ളത് വണ്ടിയിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. നല്ലൊരു ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ് ഇതും. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ റണ്ണിങ് കിലോമീറ്റർ എത്രയാണെന്നുള്ളത് ചെക്ക് ചെയ്യാം. നമുക്കൊരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറൊക്കെ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന്. 1,26,167 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു വാഹനം പുറമേ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 60,000 അല്ലെങ്കിൽ 70,000 കിലോമീറ്റർ ഓടിയ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റി ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റി ചെയ്യുന്ന വാഹനങ്ങൾ മാത്രമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്തരത്തിലുള്ള ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ മാത്രമാണ് ഇവിടെ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. അടുത്തത് KL01CB 2450 ഹോണ്ട ബ്രിയോ EX മാനുവൽ വെർഷനാണ്. ഏകദേശം ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ 42,000 കിലോമീറ്ററാണ് ഈ ഒരു ബ്രിയോ കവർ ചെയ്തിരിക്കുന്നത്. ഈ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 4,45,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വൈറ്റാണ് ഈ ഒരു വാഹനത്തിൻ്റെ കളറും കാര്യങ്ങളെല്ലാം വരുന്നത്. ബേസ് മോഡലാണ് ബ്രിയോ EX മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്. ബേസ് വേരിയൻ്റ് വെഹിക്കിളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട് പുറമേ നിന്ന് നമ്മൾക്ക് നോക്കുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഫോൺ നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അടുത്ത് നമുക്ക് വരുന്നത് KL29J 6669. അടുത്തായിട്ട് വരുന്നത് KL29J 6669 രജിസ്ട്രേഷനിലുള്ള വോക്സ്വാഗൻ വെൻഡോ ഓട്ടോമാറ്റിക് ഡീസലാണ്, TDI ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ നമുക്ക് ടോട്ടൽ റണ്ണിങ് കിലോമീറ്റർ എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറാണ് കേട്ടോ ഈ ഒരു വണ്ടിയിൽ. ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ റണ്ണിങ് കിലോമീറ്റർ വരുന്നത് 97,961 കിലോമീറ്ററാണ് ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറാണ് എനിക്കൊരു വാഹനത്തിൻ്റെ വളരെ ഇഷ്ടപ്പെട്ടത്. നല്ലൊരു പ്രീമിയം ഫീല് ചെയ്യുന്നുണ്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ. വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 5,85,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഫിനാൻസ് അവൈലബിൾ ആണോ, ഏതാണ് വേരിയൻ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. EMI അതുപോലെ തന്നെ അങ്ങനെയുള്ള എത്ര EMI വരും അതുപോലുള്ള കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഈ ഒരു ഷോറൂമിൽ തന്നെ ഒരു ഫിനാൻസും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഷോറൂമിലെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അടുത്ത വാഹനം നമുക്ക് ഹുണ്ടായി i20 ആണ്. KL07BN 3938 സിംഗിൾ ഓണർഷിപ്പിലുള്ള ഹുണ്ടായി i20 സ്പോർട്സ് വേരിയൻ്റാണ്. ഡീസൽ വെർഷനാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കിലോമീറ്റർ എത്രയാണെന്നുള്ളത് നമുക്ക് വണ്ടിയിൽ കാണാൻ പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കാം. വണ്ടിയിൽ കീ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ ഏകദേശം 65,000ഓളം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. വൈറ്റാണ് വണ്ടിയുടെ കളറും കാര്യങ്ങളും വരുന്നത്. സ്പോർട്സ് വേരിയൻ്റാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 2,68,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസായിട്ട് ഈ ഒരു ഷോറൂമിൽ സെല്ലിംഗ് പ്രൈസായിട്ട് ഇട്ടിരിക്കുന്നത്. അടുത്ത നമുക്ക് ഏതാണ് വാഹനം എന്നുള്ളത് നോക്കാം. അടുത്തതും ഒരു i20 തന്നെയാണ്. ഹുണ്ടായി i20 KL24E 9500 ഫ്ലൂഡിക് ഡിസൈനിലുള്ള i20 ആണ്. i20 മറ്റേ വണ്ടി പോലെ തന്നെ ഇതും i20 സ്പോർട്സ് ആണ്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ ഒരു വാഹനത്തിനും. ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്ന കിലോമീറ്റർ ഏകദേശം 70,000ഓളം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്നത്. വണ്ടി ലോക്ക്ഡാണ്. ഈ ഒരു വണ്ടിയിലും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പാണ്. ഡീസൽ വേരിയൻ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 3.85 ലാക്സാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ്. അടുത്തത് വരുന്നത് വീണ്ടും ഒരു മഹീന്ദ്ര XUV തന്നെയാണ്. XUV 500 KL33 ചങ്ങനാശ്ശേരി രജിസ്ട്രേഷനിലുള്ള XUV W6 ആണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 1,32,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനവും കവർ ചെയ്തിരിക്കുന്നത്. മാനുവൽ ട്രാൻസ്മിഷനാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്
7,65,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വളരെ നീറ്റും ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഫ്ലഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അഫക്റ്റഡ് അല്ല. ഓൾറെഡി ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു അങ്ങനെയുള്ള വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ സെല്ല് ചെയ്യുന്നില്ല എന്നുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ടുള്ളത് ഏത് വാഹനമാണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. KL01AU 5790 LXI വേരിയൻ്റാണ്. വൈറ്റ് കളറ്. എന്താ പറയുക, വണ്ടിയിലങ്ങനെ കാര്യമായിട്ടുള്ള മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. കിലോമീറ്റർ ഓൾമോസ്റ്റ് ഒരു 74,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം കവർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വില ആയിട്ട് ഒരു എക്സ്പെക്റ്റ് ചെയ്യുന്ന പ്രൈസ് 1,95,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. മാരുതിയുടെ വാഗണാർ സീരീസിൽ അത്യാവശ്യം മാർക്കറ്റ് വാല്യൂവും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് ഏറ്റവും ഡിമാൻഡുള്ളൊരു മോഡലാണ് ഈ ഒരു മോഡൽ. 2006 മുതൽ 2010 വരെയുള്ള ഈ ഒരു മോഡൽ. അടുത്ത നമുക്ക് വരുന്നത് നിസാൻ്റെ മൈക്രയാണ്. അടുത്തായിട്ട് വരുന്നത് നിസാൻ്റെ മൈക്രയാണ്. KL01BF613 യാണ് ഈ ഒരു വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ വരുന്നത്. KL01 രജിസ്ട്രേഷനിലുള്ള നിസാൻ മൈക്ര ഡീസൽ വേരിയൻ്റാണ്. സിൽവറാണ് ഈ ഒരു വാഹനത്തിൻ്റെ കളർ വരുന്നത്. ഓൾമോസ്റ്റ് 1 lakhന് മേലെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത്. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 3,25,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വണ്ടി അങ്ങനെ എന്താ പറയുക, കാണുമ്പോൾ വലിയ അലച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നല്ലൊരു ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണുമ്പോൾ തന്നെ. പുറമേ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയുണ്ട്. XV ആണ്, ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേർഷനാണ്. ഈ ഒരു മൈക്രയിൽ ടോപ്പ് എൻഡ് ആയിട്ടുള്ള വേർഷനാണ് XV. ഡീസലാണ്, അതുപോലെ തന്നെ ഡീസൽ വേരിയൻ്റാണ്. അടുത്തതായിട്ട് വരുന്നത് 7BX0139 ഫോർഡ് ഫിഗോ ഡീസലാണ് അടുത്തതായിട്ട് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ് ഈ ഒരു വാഹനം. അതുപോലെ തന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് നമുക്ക് വരുന്നത് 76,189 കിലോമീറ്ററാണ് ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്, ഡീസൽ വേർഷനാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്ന എമൗണ്ട് എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. 2,65,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. KL07 ആണ്, എറണാകുളമാണ് വണ്ടിയുടെ രജിസ്ട്രേഷൻ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് റെനോ, മഹേന്ദ്ര റെനോ ലോഗനാണ്. ലോഗൻ്റെ പെട്രോൾ വേർഷനാണ്. KL59262 KL5 കോട്ടയം രജിസ്ട്രേഷനാണ്. പെട്രോൾ വേർഷനാണ്. ഞാൻ ആദ്യമായിട്ടാണ് റെനോ ലോഗൻ്റെ ഒരു പെട്രോൾ വേർഷൻ കാണുന്നത്. റെഡാണ് കളറ്. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. പെട്രോൾ വണ്ടി ആയത് കാരണം അധികം കിലോമീറ്റർ ഓടാനുള്ള ചാൻസ് കുറവാണ്. ഓൾമോസ്റ്റ് ഒരു 78,000 കിലോമീറ്റർ അടുത്താണ് ഓടിയിരിക്കുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 1,30,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വണ്ടി ഉള്ളൊക്കെ നല്ല നീറ്റാണ്. പെട്രോൾ വണ്ടി ആയത് കാരണം അധികം അങ്ങനെ അലച്ചിലില്ലാത്തൊരു ഓട്ടോ ആയിരിക്കുള്ളൂ ഈ വാഹനത്തിനൊക്കെ. അടുത്തതായിട്ട് നമുക്കുള്ളത് ഒരു കിടിലൻ 4x4 വാഹനമാണ്. നിസാൻ്റെ എക്സ്ട്രെയിൽ 2010 മോഡൽ നിസാൻ എക്സ്ട്രെയിൽ ടോപ്പ് വേരിയൻ്റാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. കാരണം നമുക്ക് ഒരുപാട് 4x4 വാഹനത്തിൻ്റെ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ റിവ്യൂ ചെയ്യാം. ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത് 1,00,000 നോക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ റണ്ണിങ് കിലോമീറ്റേഴ്സ് വരുന്നത് ഏകദേശം 1,16,000 കിലോമീറ്ററാണ്. ടോപ്പ് എൻഡ് വെർഷനാണ്. പനോരമിക് സൺറൂഫും കാര്യങ്ങളെല്ലാം ഉള്ളൊരു വേരിയൻ്റാണ്. ഈ ഒരു വാഹനത്തിന് വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് 5,50,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിലയായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് താല്പര്യക്കാരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടി ഒന്ന് കാണുക. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് സാധാരണക്കാരുടെ വാഹനമായ ടാറ്റ നാനോയാണ്. KL41 ആലുവ രജിസ്ട്രേഷനിലുള്ള ടാറ്റ നാനോയാണ്. ഓൾമോസ്റ്റ് 65,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം കവർ ചെയ്ത് ഓടിയിരിക്കുന്നത്. നാനോ പെട്രോളാണ്, അതുപോലെ തന്നെ മാനുവൽ ഗിയർ ബോക്സാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. അലോയ്സും കാര്യങ്ങളെല്ലാം അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് ഞാൻ ഈ ഷോറൂമിൽ വന്ന ദിവസം സ്റ്റോക്കായിട്ട് ഉണ്ടായിരുന്നത്. പ്രീമിയം കാർ മുതൽ ഏറ്റവും ചെറിയ കാറായ നാനോ കാർ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് ഈ ഒരു ഷോറൂമിൻ്റെ ഓണറുടെയും അതുപോലെ തന്നെ സ്റ്റാഫുകളുടെയും നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വാഹനത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് ആ ഒരു നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പറവൂർ കവല ജംഗ്ഷന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോറൂം വരുന്നത്. കാർണിവൽ പ്രീ ഓൺഡ് കാർസ്. തൊട്ടടുത്ത് തന്നെ ലാൻഡ്മാർക്കായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഫിനാൻസ് സൗകര്യവും അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യവും ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ RCയിൽ പേര് ചേഞ്ച് ചെയ്യുന്ന ഒരു കാര്യം ഇവർ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും RCയിൽ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഇവർ RC ബുക്കും കാര്യങ്ങളെല്ലാം ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പെർഫെക്റ്റാണ്. നമ്മൾക്ക് തീർച്ചയായും വിശ്വസിച്ചിട്ടൊരു വാഹനം എടുക്കാൻ പറ്റുന്നൊരു ഷോറൂമാണിത്, ആലുവ അടുത്തുള്ള കാർണിവൽ പ്രീ ഓൺഡ് കാർസ്. അപ്പോൾ എല്ലാവരും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ള വണ്ടികൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്നൊരു വണ്ടികളുണ്ടാകുന്നുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പുതിയൊരു ഷോറൂമിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.